അപ്പോസ്തലനായ പൗലോസ് റോമർക്ക് എഴുതിയ ലേഖനം അധ്യായം 12. ആകയാൽ സഹോദരരെ, ദൈവത്തിന്റെ കാരുണ്യമൂലം ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു. നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രസാദകരവുമായ ജീവനുള്ള യാഗമായി സമർപ്പിക്കുവിൻ. ഇതത്രേ നിങ്ങളുടെ ആത്മീയ ആരാധന. ഈ ലോകവ്യവസ്ഥയ്ക്ക് അനുരൂപരാകാതെ മനസ്സിന്റെ പുതുക്കത്തിലൂടെ നിങ്ങൾ രൂപാന്തരപ്പെടുവിൻ. അപ്പോൾ നല്ലതും പ്രസാദകരവും പരിപൂർണവുമായ ദൈവഹിതം എന്തെന്ന് ശോധന ചെയ്ത് അംഗീകരിക്കുവാൻ നിങ്ങൾ പ്രാപ്തരാകും. എനിക്ക് ലഭിച്ചിരിക്കുന്ന കൃപയാൽ ഞാൻ നിങ്ങളിൽ ഓരോരുത്തരോടും പറയുന്നു, നിങ്ങൾ നിങ്ങളെക്കുറിച്ച് തന്നെ വേണ്ടതിലധികം ഭാവിക്കരുത്. ദൈവം നൽകിയ വിശ്വാസത്തിന്റെ അളവനുസരിച്ച് നിങ്ങളെ തന്നെ സമചിത്തതയോടെ വിലയിരുത്തുവിൻ. നമ്മിൽ ഓരോരുത്തർക്കും ഒരു ശരീരവും അതിൽ പല അവയവങ്ങളും ഉണ്ടല്ലോ. ഈ അവയവങ്ങൾക്കെല്ലാം ഒരേ പ്രവൃത്തിയല്ല ഉള്ളത്. അതുപോലെ പലരായ നാം ക്രിസ്തുവിൽ ഏക ശരീരമത്രേ. ഓരോരുത്തരും മറ്റെല്ലാവരുടെയും വകയുമാണ്. നമുക്ക് ലഭിച്ച കൃപയനുസരിച്ച് വിഭിന്ന വരങ്ങളാണ് നമുക്കുള്ളത്. ഒരുവന്റെ വരം പ്രവചനമാണെങ്കിൽ അവൻ അത് തന്റെ വിശ്വാസത്തിന്റെ അളവനുസരിച്ച് വിനിയോഗിക്കട്ടെ. സേവനത്തിനുള്ള വരമാണെങ്കിൽ സേവിക്കുകയും പഠിപ്പിക്കുവാനുള്ള വരമാണെങ്കിൽ പഠിപ്പിക്കുകയും ചെയ്യട്ടെ. പ്രോത്സാഹനത്തിനുള്ള വരമാണുള്ളതെങ്കിൽ പ്രോത്സാഹിപ്പിക്കട്ടെ. മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നൽകുവാനുള്ള വരമെങ്കിൽ ഔദാര്യത്തോടെ നൽകട്ടെ. നേതൃത്വത്തിനുള്ള വരമെങ്കിൽ ശുഷ്കാന്തിയോടെ ഭരിക്കട്ടെ. കരുണ കാണിക്കുവാനുള്ള വരമെങ്കിൽ അത് സന്തോഷപൂർവ്വം ചെയ്യട്ടെ. സ്നേഹം നിർവ്യാജമായിരിക്കണം. തിന്മയെ വെറുക്കുകയും നന്മയോട് പറ്റിച്ചേരുകയും വേണം. സഹോദരതുല്യം അന്യോന്യം സ്നേഹിക്കുവേ. തങ്ങളെക്കാൾ അധികം മറ്റുള്ളവരെ ബഹുമാനിക്കുവേ. ഉത്സാഹത്തിൽ ക്ഷീണിക്കാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിനെ സേവിക്കുവിൻ. പ്രത്യാശയിൽ സന്തോഷിക്കുവിൻ. ക്ലേശങ്ങളിൽ സ്ഥിരത ഉള്ളവരായിരിക്കുവിൻ. വിശുദ്ധരുടെ ആവശ്യങ്ങളിൽ കൂട്ടായ്മ കാണിക്കുകയും അതിഥി സൽക്കാരം ആചരിക്കുകയും ചെയ്യുവിൻ. നിങ്ങളെ പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ. ശപിക്കാതെ അനുഗ്രഹിക്കുവിൻ. സന്തോഷിക്കുന്നവരോടുകൂടെ സന്തോഷിക്കുകയും വിലപിക്കുന്നവരോടുകൂടെ വിലപിക്കുകയും ചെയ്യുവിൻ. പരസ്പര ഐക്യത്തിൽ ജീവിക്കുവിൻ. അഹങ്കരിക്കാതെ എളിയവരോട് സഹകരിച്ച് ജീവിക്കുവാൻ സന്നദ്ധരാകുവിൻ. ദുരഭിമാനികളാകരുത്. ആർക്കും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യരുത്. എല്ലാവരുടെയും ദൃഷ്ടിയിൽ ശരിയായിട്ടുള്ളത് ചെയ്യാൻ ശ്രദ്ധിക്കുവിൻ. കഴിവതും എല്ലാവരോടും സമാധാനത്തിൽ വർത്തിക്കുവിൻ. പ്രിയരെ, നിങ്ങൾ തന്നെ പ്രതികാരം ചെയ്യാതെ ദൈവക്രോധത്തിന് ഇടം കൊടുക്കുവിൻ. ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, പ്രതികാരം എനിക്കുള്ളത് ഞാൻ പകരം ചെയ്യും എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. നേരെ മറിച്ച്, ശത്രുവിന് വിശക്കുന്നുവെങ്കിൽ ഭക്ഷണം നൽകുക, ദാഹിക്കുന്നുവെങ്കിൽ കുടിക്കാൻ കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നീ അവന്റെ തലമേൽ തീക്കനൽ കോരിക്കൂട്ടും. തിന്മയോട് തോൽക്കരുത്, പിന്നെയോ നന്മയാൽ തിന്മയെ കീഴടക്കുവിൻ.